ഹലോ, എന്ത് ബുദ്ധിമുട്ടല്ലേ ഇംഗ്ലീഷിലെ സ്പെല്ലിങ്സും കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് വയ്ക്കാൻ. ഈ കൺഫ്യൂഷൻസ് മുഴുവൻ ഉണ്ടാക്കുന്നത് എന്താണ്? ചിലപ്പോൾ ഫ് എന്നുള്ള സൗണ്ട് കേട്ടാൽ നമ്മൾ പി എച്ച് എഴുതും, ചിലപ്പോൾ എഫ് എഴുതും, ചിലപ്പോൾ ഡബിൾ എഫ് എഴുതും. സോ ഈ കൺഫ്യൂഷൻസൊക്കെ ഉണ്ടാക്കാനുള്ള കാരണം നമുക്ക് ആ കൂടെ ഇംഗ്ലീഷിൽ 26 ലെറ്റേഴ്സാണുള്ളത്. ഇംഗ്ലീഷ് ലാംഗ്വേജിൻ്റെ റൂൾസ് പ്രകാരം നമുക്ക് ഈ പറഞ്ഞ 26 ലെറ്റേഴ്സിൻ്റെ കോമ്പിനേഷൻ വെച്ചിട്ട് വി ക്യാൻ പ്രൊഡ്യൂസ് 44 സൗണ്ട്സ്. അപ്പോൾ ഇംഗ്ലീഷ് ലാംഗ്വേജിൽ ഓൾ ടുഗെദർ വി ഹാവ് 44 സൗണ്ട്സ്. ആ 44 സൗണ്ട്സിൽ 20 സൗണ്ട്സ് വവൽ സൗണ്ട്സും 24 കോൺസണൻറ്റ് സൗണ്ട്സുമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതുവരെ കണ്ടത് അറൗണ്ട് 12 വീഡിയോസ് മോണോഫ്തോങ്സ്. വവൽ സൗണ്ട്സിൽ തന്നെ മോണോഫ്തോങ്സ്, ഡിഫ്തോങ്സ് എന്ന് പറഞ്ഞിട്ട് 2 കാറ്റഗറി. ഓക്കെ, 12 മോണോഫ്തോങ്സും 8 ഡിഫ്തോങ്സും. അല്ല, 12 മോണോഫ്തോങ്സിൻ്റെയാണ് ഞാൻ 12 വീഡിയോസ് ഉണ്ടാക്കി ചെയ്തത്. ഇനി നമുക്ക് നോക്കാനുള്ളത് 8 ഡിഫ്തോങ്സ് ആണ്. ഓക്കെ, അതിൽ മോണോഫ്തോങ്സിൽ തന്നെ നമുക്ക് ഷോർട്ട് വവൽസും ഉണ്ട്, ലോങ് വവൽസും ഉണ്ട്. ഷോർട്ട് വവൽസ് ആ സൗണ്ട്, ഇ സൗണ്ട്, ഉ സൗണ്ട്, എ സൗണ്ട്, ദെൻ എ സൗണ്ട്. സ്ലൈറ്റ് ഒരു ഡിഫറൻസ് വേരിയേഷൻ വരുന്നതാണ്. ആസ് ഇഫ് ഇൻ കാറ്റ്. ഓക്കെ, കാറ്റ്. അതുപോലെ തന്നെ വാട്ട് ഈസ് ദാറ്റ്, എബൌട്ട്, ആ എ എന്നുള്ള ലെറ്റർ യൂസ് ചെയ്യുന്ന സൗണ്ടിൽ ചെറിയ ഡിഫറൻസ് ഉണ്ട്. അതുപോലെ നെക്സ്റ്റ് വൺ ഈസ് ഓ സൗണ്ട്, ആസ് ഇൻ ഹോട്ട്, ഓ സൗണ്ട്. ഈ 12 മോണോഫ്തോങ്സ് കഴിഞ്ഞാൽ വി ഹാവ് ടു ലേൺ ഡിഫ്തോങ്സ്. ഈ മോണോഫ്തോങ്സ് നമ്മൾ മലയാളത്തിലെ സ്വരാക്ഷരങ്ങളുടെ സൗണ്ട്സ് വെച്ചിട്ട് നമുക്ക് കുറച്ച് ഈസിയാണ് പഠിക്കാൻ. ലോങ് വവൽ സൗണ്ട്സ് ഉണ്ട്, അത് നമുക്കറിയാം. ആ, ഇ, ഉ, എ, ഓ സൗണ്ട്സ്, 5 സൗണ്ട്സ്. സോ 7 + 5 എത്രയാണ്? 12 മോണോഫ്തോങ്സ്. നമ്മുടെ ഈ 20 വവൽ സൗണ്ട്സ് എന്നുള്ള ഇതിലേക്ക് എത്തുമ്പോൾ നമുക്ക് ഈ 12ൻ്റെ കൂടെ ഒരു 8ഉം കൂടി പഠിക്കാനുണ്ട്. അപ്പോൾ 12 കഴിഞ്ഞ് നമ്മൾ വി ഹാവ് ലുക്ക്ഡ് അറ്റ് ഇറ്റ്. ദെൻ 8 ഡിഫ്തോങ്സ്. ഡിഫ്തോങ്സ് എന്ന് പറഞ്ഞാൽ ഇറ്റ് സ്റ്റാർട്ട്സ് വിത്ത് 1 സിംഗിൾ വവൽ സൗണ്ട് ആൻഡ് ദെൻ ഗ്ലൈഡ്സ് ഓൺ ടു അനദർ വവൽ സൗണ്ട്. അപ്പോൾ അതിൽ ഫസ്റ്റ് വൺ നമുക്ക് നിന്ന് നോക്കാം. സോ ദാറ്റ് ഈസ് എ. അപ്പോൾ നമുക്ക് ആകെ ചൂടാണല്ലേ, ഏ, ഹോ. സോ നമ്മളങ്ങനെ പല ഡിഫറെൻറ്റ് സൗണ്ട്സൊക്കെ പ്രൊഡ്യൂസ് ചെയ്യും. അങ്ങനെയൊക്കെ ഒന്ന് ലിങ്ക് ചെയ്താൽ വി ക്യാൻ റിമെമ്പർ ദിസ്. എ ഈസ് ആസ് ഇഫ് ഇൻ പെയിൻ, പെയിൻ, എ, പെയിൻ. ദേ, ബ്രേക്ക്, ഷേക്ക്. എ എന്നുള്ള സൗണ്ടിൽ തുടങ്ങിയിട്ട് ഇ എന്നുള്ള സൗണ്ടിലേക്ക് എത്തുന്നുണ്ട്, എ. സോ അങ്ങനെ ഗ്ലൈഡഡ് സൗണ്ട്സിൻ്റെ കോംബോ തന്നെയാണ് നമ്മൾ പറയുന്ന ഡിഫ്തോങ്സ്. ഓക്കെ, സോ വി ഹാവ് ലുക്ക്ഡ് ഔട്ട് ദ ഫസ്റ്റ് ഡിഫ്തോങ്, എ, ആസ് ഇൻ പെയിൻ, ദേ, ബ്രേക്ക്, ഷേക്ക്, മേക്ക്. Okay, thank you. We'll see the next one in the next video.